സ്ക്രീൻ കാണാലോ അല്ലേ? കാണുന്നില്ലേ സ്ക്രീൻ? ഓക്കെ. നമ്മള് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരേജിന്റെ ആ ഒരു മൂവ്മെന്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ കാരേജിൽ എങ്ങനെയാണ് ലൈൻ സ്പേസ് ലിവർ വരുന്നത് എങ്ങനെയാന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതില് നമ്മളിപ്പോ പറയാൻ പോകുന്നത് തമ്പ് വീലിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, എന്താണ് തമ്പ് വീൽ എന്ന് പറഞ്ഞാല്? നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് തമ്പ് വീൽ എന്ന് പറഞ്ഞാല്. നമ്മള് കാരേജിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സിലിണ്ടറിൽ പേപ്പർ വെച്ചിട്ട് അതിനെ ഫീഡ് ചെയ്യണ സമയത്ത് നമ്മൾ തിരിച്ചിട്ടുണ്ടാവും അല്ലെ, റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓർമ്മയുണ്ടോ അത്? Yes. There are two thumb wheel in typewriter. Thumb wheel are otherwise called cylinder knobs or platen knobs. By using thumb wheel, can rotate the cylinder in either direction. It also used to insert and remove paper from the typewriter. നമ്മൾ തമ്പ് വീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ടെണ്ണം ഉണ്ട്. അത് ആദ്യം ശ്രദ്ധിക്കുക, രണ്ടെണ്ണം കേട്ടോ. രണ്ടെണ്ണം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. തമ്പ് വീൽ രണ്ടെണ്ണമാണ്. ഈ തമ്പ് വീൽ എന്ന് പറയുന്നത് എന്താ അതിനെ വിളിക്കുന്ന വേറൊരു പേരെന്താണ്? വേറെ പേരെന്താ? നോട്ടൊന്ന് വായിക്കോ. സിലിണ്ടർ പ്ലേറ്റൻ നോബ്. യെസ്, സിലിണ്ടർ നോബ് അല്ലെങ്കിൽ പ്ലേറ്റൻ നോബ്. അതായത് നമ്മൾ സിലിണ്ടറിനെ പറയുന്ന മറ്റൊരു പേരാണ് പ്ലേറ്റൻസ്. അപ്പൊ പിന്നെ ആ ഒരു പ്ലേറ്റൻ നോബ് അല്ലെങ്കിൽ സിലിണ്ടർ നോബ് എന്ന് പറയും. എന്തിനു വേണ്ടിയാ തമ്പ് വീൽ യൂസ് ചെയ്യുന്നത്? ബൈ യൂസിങ് തമ്പ് വീൽ ക്യാൻ റൊട്ടേറ്റ് സിലിണ്ടർ ഇൻ ഐദർ ഡയറക്ഷൻ. ആ ഒരു സിലിണ്ടറിനെ നമ്മൾ വേറൊരു പൊസിഷനിലേക്ക് തിരിക്കാൻ വേണ്ടി നമ്മള് തമ്പ് വീൽ നമ്മുടെ ലെഫ്റ്റ് തമ്പോ റൈറ്റ് തമ്പോ ഒക്കെ ആയിരിക്കും നമ്മൾ അതൊന്ന് പ്രസ് ചെയ്തിട്ടായിരിക്കും. പ്രസ് ചെയ്യാതെ നമ്മൾ അത് പിടിച്ചിട്ടാണ് ഇങ്ങനെ തിരിക്കുന്നത് അല്ലെ. ആ ഒരു സിലിണ്ടറിനെ അങ്ങനെ തിരിക്കുകയാണ്. ഇറ്റ് ഈസ് ഓൾസോ യൂസ്ഡ് ടു ഇൻസേർട്ട് ആൻഡ് റിമൂവ് പേപ്പർ ഫ്രം ദി ടൈപ്പ്റൈറ്റർ. ടൈപ്പ്റൈറ്ററിനുള്ളിൽ പേപ്പർ വെച്ചിട്ട് അതിനെ ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനും നമ്മൾ എന്ത് യൂസ് ചെയ്യും? ടൈപ്പ്റൈറ്റർ തമ്പ് വീൽ യൂസ് ചെയ്യും. ഓക്കെ, തമ്പ് വീൽ എന്തിനാ യൂസ് ചെയ്യുന്നത്? നമ്മള് സിലിണ്ടറിനെ റൊട്ടേറ്റ് ചെയ്യിക്കാൻ. അപ്പൊ നമുക്ക് പേപ്പർ ഇൻസേർട്ട് ചെയ്യണമെങ്കിലും പേപ്പർ പുറത്തേക്ക് എടുക്കണമെങ്കിലും എന്ത് റൊട്ടേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്? സിലിണ്ടർ റൊട്ടേറ്റ് ചെയ്യണം. അതിനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? തമ്പ് വീൽ യൂസ് ചെയ്യുന്നത്. എത്ര തമ്പ് വീലുണ്ട്? 2 തമ്പ് വീലുണ്ട്, ലെഫ്റ്റിലും റൈറ്റിലും കേട്ടോ. രണ്ടെണ്ണമാണ് ലെഫ്റ്റിലും റൈറ്റിലും. ഓക്കെ, ഇനി എന്താണ് നെക്സ്റ്റ്? ഫീഡ് റോളേഴ്സ്. There are 2 set of feed rollers. നമുക്ക് 2 സെറ്റ് ഓഫ് ഫീഡ് റോളേഴ്സ് ഉണ്ട്. എന്താണ് 2 സെറ്റ് ഫീഡ് റോളർ? എന്താ ഫീഡ് റോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദീസ് ആർ മെയ്ഡ് അപ്പ് ഓഫ് റബ്ബർ ഓർ കോർക്ക്. കോർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഈ ഒരു പണ്ടത്തെ ബോട്ടിലൊക്കെ അടിക്കുന്ന ഒരു സാധനമാണ്. ഇത് റബ്ബർ എന്ന് പറഞ്ഞാൽ ഇത്തിരി കനമുള്ള സാധനമാണ്. ഇറ്റ് ഈസ് ഫിക്സ്ഡ് അണ്ടർ ദി സിലിണ്ടർ. കണ്ടോ, സിലിണ്ടറിന്റെ അടിയിലായിട്ടാണ് എന്ത് കാണുന്നത്? ഫീഡ് റോളറുകൾ കാണുന്നത്. രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പൊ നമ്മള് ഓൾറെഡി ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, എത്ര എണ്ണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. തമ്പ് വീൽ 2 എണ്ണം, ഫീഡ് റോളർ 2 എണ്ണം. ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലേ? ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? റിബൺ, സ്പൂൾ, ഷാഫ്റ്റ് 2 എണ്ണം, ബെവൽ ഗിയർ 2 എണ്ണം അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ 2 എണ്ണത്തിന്റെ ഒക്കെ കുറേ നമുക്ക് ടൈപ്പ്റൈറ്ററിൽ വരുന്നുണ്ട്. യെസ്, അപ്പൊ ഇവിടെ പറയുന്നത് ഫീഡ് റോളേഴ്സ് ആണ്. ഇറ്റ് ഈസ് ഫിക്സ്ഡ് അണ്ടർ ദി സിലിണ്ടർ. സിലിണ്ടറിന്റെ താഴെയാണ് ഇത് ഫീഡ് റോളർ കാണുന്നത്. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ പ്രോപ്പർ ഫീഡിങ് ഓഫ് പേപ്പർ. ഒരു പേപ്പറിനെ കൃത്യമായി ഉള്ളിലേക്ക് ഫീഡ് ചെയ്യാം. ഉള്ളിലേക്ക് നമ്മളത് ഈസി ആയിട്ട് പേപ്പർ അവിടെ പിടിക്കാതെ വളരെ സ്മൂത്ത് ആയിട്ട് കയറി പോകാനായിട്ട് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ്റൈറ്ററിന്റെ വൺ ഓഫ് ദി പാർട്ടാണ് എന്ത്? ഫീഡ് റോളർ. ആ ഒരു പേരിൽ തന്നെ ഉണ്ട് റോളർ അല്ലെ, ഫീഡ് ചെയ്യാനായിട്ട്. എന്തിനാ? പേപ്പറിനെ. സിലിണ്ടർ ആൻഡ് ഫീഡ് റോളേഴ്സ് റൊട്ടേറ്റ് ഇൻ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അത് എന്തുകൊണ്ടാണ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ വന്നത്? നമ്മള് സിലിണ്ടർ തിരിക്കുന്ന സമയത്ത് ആ ഒരു പേപ്പർ അതിന്റെ ഒപ്പം ഇങ്ങനെ കയറി പോവാണ്. അപ്പൊ അതിന് ആ ഒരു ഈസി ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിലിണ്ടർ ആൻഡ് ഫീഡ് റോളർ റൊട്ടേറ്റ് ഇൻ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇത് കറങ്ങുന്നത്. നമ്മൾ പേപ്പർ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് സിലിണ്ടർ കറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ ഫീഡ് റോളർ കറങ്ങുന്നുണ്ടോ എന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നമുക്കത് അങ്ങനെ നമ്മൾ അതിനെ കുറിച്ച് നമ്മൾ വലിയ ബോധരാവേണ്ട കാര്യമില്ല. എത്ര എണ്ണം ഉണ്ട്, ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു, എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു, അത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ മതി. നമുക്ക് 2 സെറ്റ് ഉണ്ട്, 2 സെറ്റ് ഫീഡ് റോളർ ഉണ്ട്. അത് ഉണ്ടാക്കിയിട്ടുള്ളത് റബ്ബർ കൊണ്ട് അല്ലെങ്കിൽ കോക്ക് കൊണ്ടാണ്. എവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളത്? അണ്ടർ ദി സിലിണ്ടർ. ഓക്കെ, ഇനി അടുത്ത് നോക്കൂ, പേപ്പർ ബെയിൽ. എന്താണ് പേപ്പർ ബെയിൽ? എന്താ പേപ്പർ ബെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്?
It is fixed above the cylinder and has two rollers. It prevents from fluttering the air. Paper bale helps to type to very bottom of the paper with the help of overhead paper bale rods. എന്താണ് പേപ്പർ ബെയിൽ എന്ന് പറഞ്ഞാല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? പേപ്പർ ബെയിൽ എന്ന് പറഞ്ഞാല് നമ്മള് രണ്ട് റോളറുകൾ ഉണ്ടാവും. ഒരു കമ്പി പോലെ ഒരു സാധനം നമ്മൾ പേപ്പറിന്റെ മുകളിലേക്ക് വെക്കും ടൈപ്പ് ചെയ്യുന്ന സമയത്ത്. ആ ഒരു കമ്പിയിൽ ഒരു സ്കെയിൽ ഉണ്ടാവും, അതുപോലെ തന്നെ അതായത് ഒരു മെഷർമെന്റ് ഉണ്ടാവും, അതുപോലെ തന്നെ രണ്ട് റോളറുകൾ ഉണ്ടായിരിക്കും. കണ്ടുണ്ടോ? ഓർമ്മയുണ്ടോ? കണ്ടുണ്ട്. അതിന് അതായത് ഫ്ലറ്ററിങ് ഇൻ ദ ഇയർ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ആ ഒരു കാറ്റിൽ നിന്ന് നമ്മൾ പറന്നു പോകാതിരിക്കാൻ, പേപ്പർ പറക്കാതിരിക്കാനാണ്. ഇറ്റ്സ് പ്രിവെന്റ് ഫ്രം ഫ്ലറ്ററിങ് ഇൻ ദ ഇയർ. കാറ്റത്ത് ആ ഒരു പേപ്പർ പറന്നു പോകാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഭാഗമാണ് പേപ്പർ ബെയിൽ. പേപ്പർ ബെയിൽ ഹെൽപ്സ് ടു ടൈപ്പ് ടു ദി വെരി ബോട്ടം ഓഫ് ദി പേപ്പർ. അത് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അറ്റം വരെ, ഏറ്റവും അടിയിൽ വരെ നമുക്ക് ആ ഒരു പേപ്പറിൽ ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ പേപ്പർ ബെയിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു മുകളിലായിട്ട്, നമ്മുടെ പേപ്പറിന്റെ മുകളിൽ പേപ്പർ പറക്കാതിരിക്കാൻ, അല്ലെങ്കിൽ പേപ്പറിന്റെ നമ്മളോട് ചോദിക്കാറുള്ളത് ഏറ്റവും എൻഡിൽ വരെ ടൈപ്പ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭാഗമാണ് പേപ്പർ ബെയിൽ. അതും രണ്ട് റോളറിനായിട്ട് വരുന്ന രണ്ട് റോളറുകളാണ് അതും വരുന്നത്. അപ്പൊ തമ്പ് വീൽ നമ്മൾ പറഞ്ഞു. തമ്പ് വീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിലിണ്ടറിനെ അല്ലെങ്കിൽ ആ ഒരു കാരേജിൽ അല്ലെ പേപ്പർ ഈസി ആയിട്ട് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സിലിണ്ടറിനെ റൊട്ടേറ്റ് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ് എന്ത്, തമ്പ് വീല്. അത് നമ്മുടെ എവിടെയാണ് ഉള്ളത്? കാരേജിന്റെ എവിടെയാണ്? റൈറ്റ് എൻഡിലും ലെഫ്റ്റ് എൻഡിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആരാണ് ജോയിൻ ചെയ്യാൻ? പിന്നെ നമ്മൾ പറഞ്ഞു ഫീഡ് റോളേഴ്സ്. അത് റബ്ബർ കൊണ്ടാണ്, അതും രണ്ടെണ്ണം തന്നെയാണ് നമ്മൾ സിലിണ്ടറിന്റെ ഉള്ളിലേക്ക് പേപ്പറുകളെ ഫീഡ് ചെയ്യാനായിട്ട് അല്ലേ വേണ്ടി യൂസ് ചെയ്യുന്നു. സിലിണ്ടറിന്റെ അടിയിലാണ് ഇത് കാണുന്നത്. മൂന്നാമത് പറഞ്ഞ ഭാഗമാണ് എന്ത്, പേപ്പർ ബെയിൽ. ഇറ്റ് ഈസ് ഫിക്സ്ഡ് അബവ് ദി സിലിണ്ടർ ആൻഡ് ഹാസ് ടു റോളർ. രണ്ട് റോളറുകളുണ്ട്. എവിടെ സ്ഥിതി ചെയ്യുന്നത്? സിലിണ്ടറിന്റെ മുകളിലാണ് അല്ലെ. ഇറ്റ്സ് പ്രിവെന്റ് ഫ്രം ഫ്ലറ്ററിങ് ഇൻ ദി എയർ. നമ്മുടെ കാറ്റത്ത് പേപ്പർ പറക്കാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭാഗമാണ് പേപ്പർ ബെയിൽ. പേപ്പർ ടേബിൾ. എന്താ പേപ്പർ ടേബിൾ എന്ന് പറഞ്ഞാല്? It protects paper from the oily parts of the typewriter. Paper table is also known as paper rest plate or paper shelf. Paper rest on this table. നമ്മുടെ പേപ്പർ അതും ഇരിക്കുന്നത്, അതായത് ടൈപ്പ് റൈറ്ററിന്റെ കാരേജിന്റെ മുകളിലുള്ള ഒരു ഭാഗമാണ്. ഒരു ടേബിൾ പോലെ തന്നെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഭാഗം മുകളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു പേപ്പർ അവിടെ ഇരിക്കുമ്പോൾ അതിനുള്ളിൽ നമ്മൾ ഓയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആ ഓയിലൊന്നും പേപ്പറിലൊന്നും ആവാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഭാഗമാണ് പേപ്പർ ടേബിൾ. പേപ്പർ ടേബിൾ ഈസ് ഓൾസോ നോൺ ആസ് പേപ്പർ റെസ്റ്റ് പ്ലേറ്റ് അല്ലെങ്കിൽ പേപ്പർ ഷെൽഫ്. ആ നെയിമുകളൊന്ന് കൃത്യമായി ആലോചിച്ച് വെക്കുക കേട്ടോ. പേപ്പർ റെസ്റ്റ് പ്ലേറ്റ് ഓർ പേപ്പർ ഷെൽഫ്. അതായത് പേപ്പർ അതിലാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അതുമ്മയാണ് കിടക്കുക. പേപ്പർ ഇങ്ങനെ വെറുതെ തട്ടി കിടക്കുന്ന ആ ഒരു സ്ഥലം, അതാണ് പേപ്പർ ടേബിൾ എന്ന് പറയുന്നത്. എന്താണ് പേപ്പർ ഗൈഡ്? ദ പേപ്പർ ഗൈഡ് ഈസ് ഫൗണ്ട് ഓൺ ദി ലെഫ്റ്റ് സൈഡ് ഓഫ് ദി പേപ്പർ ടേബിൾ. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ഗിവ് യൂണിഫോം മാർജിൻ ടു ഓൾ ഷീറ്റ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ പേപ്പർ ഫീഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് എൻഡും ഒരുമിച്ച് പിടിച്ചിട്ട് ഈ ലെഫ്റ്റ് സൈഡിലുള്ള പേപ്പർ ഗൈഡും ഒട്ടിച്ച്, അതായത് അതിനെ മുട്ടി വെച്ചിട്ടാണ് നമ്മൾ പേപ്പർ വെക്കുക. അതൊരു അഡ്ജസ്റ്റ് ആണ്, അതായത് നമ്മൾ ആ ഒരു മെഷർമെന്റ് ആണ്. അത് അങ്ങനെ പേപ്പർ അങ്ങനെ വളരെ വളരെ കൃത്യമായി ലെഫ്റ്റ് എഡ്ജിലേക്ക് അല്ലെങ്കിൽ ലെഫ്റ്റ് എൻഡിലേക്ക് പേപ്പർ ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂണിഫോം മാർജിൻ കിട്ടും. ലെഫ്റ്റ് സൈഡ് മാർജിൻ നമ്മുടെ യൂണിഫോം ആയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരിക്കും എന്താണ് പേപ്പർ ടേബിളും എന്താണ് പേപ്പർ ഗൈഡ് എന്ന് പറയുന്നത്. ആ ഒരു പേപ്പർ ടേബിളിന് തന്നെയുള്ള ലെഫ്റ്റ് സൈഡിൽ ഒരു ഫൈബർ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. അതൊരു പ്ലാസ്റ്റിക് അല്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഓർമ്മ വന്നിട്ടുണ്ടാവും. നമ്മൾ അതുമ്പോ പിടിച്ച് അതിന്റെ അറ്റത്തേക്കാണ് അതാണ് നമ്മൾ പേപ്പർ രണ്ടും ഇങ്ങനെ മടക്കി എഡ്ജ് കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് എൻഡിലേക്ക് നോക്കി അതിനോട് ചേർത്താണ് നമ്മൾ പേപ്പർ വെക്കുക. അങ്ങനെയാണ് ഒരു രീതി. ഓക്കെ, ഇനി എന്താണ് നോക്കൂ, മാർജിനൽ സ്റ്റോപ്സ്. ടു സെറ്റ് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡ് മാർജിൻ, ടു മാർജിനൽ സ്റ്റോപ്സ്, നെയിംലി 1 ലെഫ്റ്റ് മാർജിനൽ സ്റ്റോപ്സ് ആൻഡ് 2 റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ്. നമുക്ക് രണ്ട് മാർജിൻ സ്റ്റോപ്പ് ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? റൈറ്റ് മാർജിനൽ സ്റ്റോപ്സ് കൺട്രോൾ ദി മൂവ്മെന്റ് ഓഫ് കാരേജ് ടു ലെഫ്റ്റ്. മനസ്സിലായല്ലോ? ഈ റൈറ്റ് മാർജിൻ എത്തുമ്പോൾ കാരേജ് പിന്നെ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യില്ല. നമ്മൾ ക്യാരക്ടർ കീ പ്രസ് ചെയ്യുന്ന സമയത്ത് കാരേജ് എവിടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യാണ് അല്ലേ? അപ്പൊ റൈറ്റ് സൈഡ് മാർജിൻ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റൈറ്റ് എത്തി, നമ്മുടെ ആ ഒരു പേപ്പർ തീരാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കാരേജ് അറ്റത്തേക്ക് നീങ്ങിയില്ല.
അത്രേ ഉള്ളൂ. ആ ഒരു മാർജിൻ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവിടെ നിന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പേപ്പർ എന്താ പറയുക, കാരേജ് റിട്ടേൺ ലിവർ അടിക്കും, അല്ലെങ്കിൽ ലൈൻ സ്പേസ് ലിവർ തൊട്ടിട്ട് നമ്മുടെ കാരേജ് അതെ തിരിക്കും. നമുക്ക് പുതിയൊരു വരി കിട്ടും അല്ലേ? റൈറ്റ് മാർജിനൽ സ്റ്റോപ്സ് കൺട്രോൾ മൂവ്മെന്റ് ഓഫ് ദി കാരേജ് ടു ലെഫ്റ്റ്. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, അത് പഠിക്കണം. റൈറ്റ് മാർജിനൽ സ്റ്റോപ്സ് കൺട്രോൾ ദി ലൈൻ ലോക്ക് മെക്കാനിസം. ബെൽ ഈസ് കൺട്രോൾ ബൈ റൈറ്റ് മാർജിനൽ സ്റ്റോപ്സ്. എന്തിനാണ് റൈറ്റ് മാർജിനൽ സ്റ്റോപ്പുമായി ബെല്ലിനെ കണക്ട് ചെയ്തിട്ടുള്ളത്? നമ്മൾ എന്തിനാ ബെല്ലടിക്കുന്നത്? സ്കൂൾ വിടുന്ന അടിക്കുന്ന പോലെയാണോ? നമ്മൾ ടൈപ്പ് റൈറ്ററിൽ എപ്പോഴാണ് ബെല്ലടിക്കുന്നത്? വളരെ സൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു ബെല്ലല്ല അല്ലെ? നമുക്ക് റൈറ്റ് സൈഡ് മാർജിൻ എത്തുന്നതിനുള്ള ഒരു വാണിംഗ് ആണ്. ഇറ്റ്സ് വാണിംഗ് ബെൽ. എന്താണ് വാണിംഗ് ബെൽ? ദ റൈറ്റ് സൈഡ് മാർജിൻ ഈസ് അപ്രോച്ചിങ്. നമ്മുടെ റൈറ്റ് സൈഡ് മാർജിൻ എത്താറായി. എത്ര സ്പേസ് നമുക്ക് ബാക്കി ഉണ്ടാവും, അല്ലെങ്കിൽ എത്ര സ്പേസിന് മുൻപാണ് നമ്മുടെ ഈ ഒരു ബെൽ സൗണ്ട് കേൾക്കുന്നത്? 5 സ്പേസിന് മുൻപായിട്ടാണ് നമുക്ക് ഈ ഒരു സൗണ്ട് കേൾക്കുന്നത്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അറ്റത്ത് എത്തിയോ, ആ ഒരു പേപ്പർ കഴിയാറായോ എന്നുള്ളതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മളിങ്ങനെ മാറ്ററിലേക്ക് നോക്കി വിത്തൗട്ട് ലുക്കിംഗ് ദി കീബോർഡ് അല്ലേ, നമ്മൾ കീബോർഡ് നോക്കാതെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ആ ഒരു റൈറ്റ് മാർജിൻ എത്തിയോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് അവിടെ എന്ത് കൊടുത്തിട്ടുള്ളത്? ഒരു ബെല്ല്, വാണിംഗ് ബെല്ല് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ വാണിംഗ് ബെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് നമ്മളെ ഒരു വാൺ ചെയ്യാണ്. റൈറ്റ് സൈഡ് മാർജിൻ ഈസ് അപ്രോച്ചിങ്. റൈറ്റ് സൈഡ് മാർജിൻ എത്താറായി. നമുക്ക് ഇനി 5 സ്പേസും കൂടി ഉള്ളൂ. അതായത് 5 സ്പേസിൽ ഒതുങ്ങുന്ന വാക്കേ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇൻ കേസ് 5 സ്പേസിനേക്കാൾ അല്ലെങ്കിൽ 5 ക്യാരക്ടറേക്കാളും കൂടുതലുള്ള വാക്കാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ എന്ത് ചെയ്യും? നമ്മള് സിലബിഫിക്കേഷൻ ചെയ്യും. എന്താ ചെയ്യാ? സിലബിഫിക്കേഷൻ, സിലബിൾ ആക്കും അല്ലെ? വലിയൊരു വാക്കുണ്ടെങ്കിൽ അതിനെ മുറിച്ചിട്ട് കുറച്ച് ലെറ്റർ അവിടെയും കുറച്ച് ലെറ്റർ അടുത്ത വരിയിൽ നമുക്ക് ടൈപ്പ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒന്നും ടൈപ്പ് ചെയ്യണ്ട, അടുത്ത വരിയിൽ ടൈപ്പ് ചെയ്താൽ മതി. അതിനാണ് എന്ത് ബെല്ല് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ബെൽ ഫിക്സ് ഓൺ ദി ബിഹൈൻഡ് ദി കാരേജ്, അല്ലെങ്കിൽ ബിഹൈൻഡ് ദി ടൈപ്പ് റൈറ്ററിന്റെ പുറകിലാണ് നമ്മൾ ബെല്ല് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ മാർജിനൽ സ്റ്റോപ്സിൽ റൈറ്റ് മാർജിനൽ സ്റ്റോപ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടന്റ്. അതുമായിട്ടാണ് എന്ത് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്? ബെല്ല് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈൻ ലോക്ക് മെക്കാനിസം ഉണ്ട്. ഓക്കെ, മനസ്സിലായിട്ടാന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. നെക്സ്റ്റ് എന്താണ്? കാർഡ് ഹോൾഡർ. ഇറ്റ് ഈസ് ഫിക്സഡ് ദി സൈഡ്സ് ഓഫ് ടൈപ്പ് ഹൈഡ്. ടൈപ്പ് ഗൈഡിന്റെ രണ്ട് സൈഡിലും കാർഡ് ഹോൾഡർ, ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ചില്ല് പോലത്തെ ഒരു കഷ്ണം ഉണ്ടാവും. അതാണ് കാർഡ് ഹോൾഡർ. ദി കാർഡ് ഹോൾഡർ ഈസ് യൂസ്ഡ് ഫോർ ഹോൾഡിംഗ് ദി പോസ്റ്റ് കാർഡ് ഫേർമലി ടു ദി സിലിണ്ടർ ഫോർ ടൈപ്പിംഗ് എക്സ്ട്രീം എൻഡ്. നമ്മൾ പോസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ അത് A4 സൈസോ അല്ലെങ്കിൽ ലെറ്റർ സൈസോ ഒന്നല്ല, ഏറ്റവും ചെറിയൊരു കഷ്ണമല്ല, ഒരു പീസ് ഓഫ് പേപ്പറിന്റെ അത്രേ ഉള്ളൂ ഒരു കാർഡ് അല്ലെ? നമ്മൾ കണ്ടിട്ടില്ലേ കാർഡുകൾ വരുന്നത്? നമുക്ക് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പോസ്റ്റ് ഓഫീസിൽ നിന്നൊക്കെ കാർഡ് വരും. ആ ഒരു കാർഡില് ടൈപ്പ് റൈറ്ററിൽ എങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യുക? പണ്ടതൊക്കെ ടൈപ്പ് ചെയ്ത് അയച്ചിരുന്നത്. അപ്പൊ അത് എങ്ങനെ ടൈപ്പ് ചെയ്യും? നമുക്കത് നേരത്തെ പറഞ്ഞ ആ ഒരു പേപ്പർ ടേബിളും അല്ലെങ്കിൽ പേപ്പർ ബെയിലും വെച്ച് അത് പറന്നു പോകും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? കാർഡ് ഹോൾഡർ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് അത്. അതിനുള്ളിലേക്ക് നമ്മുടെ കാർഡ് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പറന്നു പോകാം. ആ മുകളിലത്തെ ആ ഒരു ഭാഗം നമ്മൾ ഇടയ്ക്ക് വലിയ ആളാവാൻ വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ അത് റിബൺ ശരിയാവുന്നില്ല, അല്ലെങ്കിൽ വേറെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ കവർ അങ്ങോട്ട് മുകളിൽ നിന്ന് ഊരി വെച്ചിട്ട് വെറുതെ റിബൺ വിട്ടൊന്ന് കറക്കി നോക്കും അല്ലെ? അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, പലരും ചെയ്തിട്ടുണ്ടാവും. ആ നമ്മൾ എടുത്ത് മാറ്റി വെക്കുന്ന ഒരു ഭാഗം, അതാണ് ടോപ്പ് പ്ലേറ്റ് അല്ലെങ്കിൽ കൗൾ എന്ന് പറയാം. കൗൾ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയറിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. യൂണിവേഴ്സൽ ബാർ. ദിസ് ഈസ് സിറ്റുവേറ്റഡ് ബിഹൈൻഡ് ദി സെഗ്മെന്റ്. നമ്മൾ നേരത്തെ പറഞ്ഞു സെമി സർക്കുലർ ഫോമിൽ ഇരിക്കുന്ന ഒരു ഭാഗമാണ് സെഗ്മെന്റ്. അതിന് പുറകിലായിട്ടാണ് യൂണിവേഴ്സൽ ബാർ ടൈപ്പ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ദിസ് ബാർ ഈസ് കണക്റ്റഡ് ടു ഡോഗ് ബ്ലോക്ക് ബൈ മീൻസ് ഓഫ് റോക്കർ ആം. റോക്കറിന്റെ കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെൻ വി ടൈപ്പിംഗ് എവരി ടൈപ്പ് ബാർ ആക്ട്സ് ഓൺ ദിസ് ബാർ. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഈ എല്ലാ ടൈപ്പ് ബാറുകളും യൂണിവേഴ്സൽ ബാറിന് വന്ന് തട്ടും അല്ലെ? ദ ഓൺലി കീ ഡസ് നോട്ട് ആക്ട് ഓൺ യൂണിവേഴ്സൽ ബാർ ഈസ് ഡെഡ് കീ. ഡെഡ് കീ അതൊന്ന് തട്ടേണ്ട ആവശ്യമില്ല. കാരണം ഡെഡ് കീ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കാരേജ് മൂവ് ചെയ്യാൻ പാടില്ല അല്ലെ? ഡെഡ് കീ ചെയ്യുമ്പോൾ മാത്രം കാരേജ് മൂവ് ചെയ്യേണ്ട. ലൊക്കേഷൻ ഓഫ് യൂണിവേഴ്സൽ ബാർ ഇൻ ഹാൽഡ ടൈപ്പ് റൈറ്റർ. ഹാൽഡ ടൈപ്പ് റൈറ്ററിലുള്ള യൂണിവേഴ്സൽ ബാർ എവിടെ ഇരിക്കുന്നത്? ഇൻ ഫ്രണ്ട് ഓഫ് വെർട്ടിക്കൽ ലിങ്ക്. ഇറ്റ്സ് വെരി വെരി ഇമ്പോർട്ടന്റ്. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ലൊക്കേഷൻ ഓഫ് യൂണിവേഴ്സൽ ബാർ ഇൻ ഹാൽഡ ടൈപ്പ് റൈറ്റർ ഇൻ ഫ്രണ്ട് ഓഫ് വെർട്ടിക്കൽ ലിങ്ക്. വെർട്ടിക്കൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം അതിൻ്റെ ഉള്ളിലുണ്ട്, കാണാനായിട്ട് പറ്റില്ല. അതിന്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ യൂണിവേഴ്സൽ ബാർ ടൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ യൂണിവേഴ്സൽ ബാർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ടൈപ്പ് ബാർ ആക്ട് ചെയ്യുന്നത് യൂണിവേഴ്സൽ ബാറിലാണ്. അത്രയും മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇനി എന്താണ്? സ്കെയിൽ. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, 4 സ്കെയിൽ നമുക്കുണ്ട്. കാരേജ് സ്കെയിൽ,
ജിമ്മുള്ള ഒരു സ്കെയിൽ നമ്മൾ അളന്ന് വെക്കും. മാർജിനൽ സ്കെയിൽ നമ്മൾ റൈറ്റ് സൈഡ് ലെഫ്റ്റ് ഹാൻഡ് നമ്മൾ മാർജിൻ വെച്ച് ചെയ്യും. അലൈൻമെന്റ് സ്കെയിൽ, പേപ്പർ ബെയിൽ സ്കെയിൽ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ. ഈ ഒരു പേപ്പർ ബെയിൽ ഇറ്റ്സ് ഹെൽപ് ടു ഫ്ലറ്ററിംഗ് പേപ്പർ ഫ്ലറ്ററിംഗ് ഫ്രം ദി എയറിൽ നിന്ന് നമ്മൾ പറക്കാതെ സഹായിക്കുന്ന ഒരു ഭാഗമാണ് പേപ്പർ ബെയിൽ സ്കെയിൽ. പേപ്പർ ബെയിൽ, ആ പേപ്പർ ബെയിലും ഒരു സ്കെയിൽ ഉണ്ട്, സൂക്ഷിച്ച് നോക്കി അറിയാം. ആ ഒരു സ്റ്റീൽ പോലെയുള്ള മെറ്റീരിയലിലും ഒരു സ്കെയിൽ പോലെ മെഷർമെന്റ് ഉണ്ട്. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, പേപ്പർ ബെയിൽ സ്കെയിൽ. അപ്പൊ 4 സ്കെയിലാണ് ഉള്ളത്. നമ്പർ ഓഫ് സ്കെയിൽസ് ഇൻ ടൈപ്പ് റൈറ്റർ ചോദിക്കാറുണ്ട്. 4 എണ്ണമാണ് പറയേണ്ടത് കേട്ടോ. അത് കറക്റ്റ് ആയിട്ട് തന്നെ 4 എണ്ണം എന്നുള്ളത് പഠിച്ചു വെക്കുക. ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ 3 എണ്ണത്തിന്റെ പേര് തന്നിട്ട് ഒരെണ്ണം ഇതിലില്ലാതെ തന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയണം. അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിന്റെയും പേര് തന്നു, ഒരുമിച്ച് തന്നു, നമ്മളോട് ചോദിക്കില്ലേ 1ഉം 2ഉം അല്ലെങ്കിൽ 2ഉം 3ഉം 3ഉം 4ഉം ഇതിലൊന്നും അല്ല. അങ്ങനെ നമുക്ക് ഇപ്പൊ അങ്ങനെയാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് എല്ലാം. അപ്പൊ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇതിന്റെ പേരുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ സ്കെയിൽ 4 എണ്ണം ഉണ്ട്, 4 എണ്ണം എന്ന് അറിയാം, പക്ഷെ ഏതൊക്കെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല. ഇപ്പൊ നമുക്ക് എല്ലാം സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ കൃത്യമായി 4 സ്കെയിലിന്റെ പേരുകൾ പഠിച്ചു വെക്കണം. കാരേജ് സ്കെയിൽ, മാർജിനൽ സ്കെയിൽ, അലൈൻമെന്റ് സ്കെയിൽ, പേപ്പർ ബെയിൽ സ്കെയിൽ, എല്ലാത്തിന്റെയും പുതിയ ടേമുകളെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കണം. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി കോമ്പറ്റീഷൻ കൂടുതലാണ്. അതുപോലെ തന്നെ PSC ക്വസ്റ്റ്യൻ പേപ്പറും കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ചോദിക്കുന്നത്. കുറച്ച് നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് കുറെ കാര്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതുവരെ ടൈപ്പ് റൈറ്ററിന്റെ ഭാഗത്ത് നമ്മൾ അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. കമ്പ്യൂട്ടറിലാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മളതൊക്കെ പ്രതീക്ഷിക്കണം. എന്നാലാണ് നമുക്ക് ഇതൊക്കെ ആൻസർ ചെയ്യാനായിട്ട് ഈസി ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് 2 തരം റിബൺ ഉണ്ട്. റെക്കോർഡ് റിബൺ ആൻഡ് കോപ്പിംഗ് റിബൺ. 2 തരമാണ് കേട്ടോ, റെക്കോർഡ് റിബൺ ആൻഡ് കോപ്പിംഗ് റിബൺ. എന്താണ് ബൈ കളർ റിബൺ ഈസ് ഓൾസോ കോൾഡ് ബൈ ക്രോം റിബൺ. 2 കളറിലെ റിബൺ, പണ്ട് കാലത്ത് 2 കളറിലെ റിബൺ ഉണ്ടായിരുന്നു, ബ്ലാക്കും റെഡും, അങ്ങനെ 2 കളർ ഉണ്ടായിരുന്നു. റെഡ് പോർഷൻ ഓഫ് ദി ബൈക്രോം റിബൺ ഈസ് നോർമലി ബി അറ്റ് ദി ബോട്ടം. എപ്പോഴും റെഡ് കളർ ഉള്ളത്, അതായത് നമ്മളിപ്പോ കാണുന്ന റിബണിന്റെ പകുതി ഭാഗം റെഡും പകുതി ഭാഗം ബ്ലാക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പൊ റെഡ് എന്നുള്ളത് എപ്പോഴും അടിയിലാണ്. നമ്മൾ ഓർത്ത് വെക്കാം. നമ്മൾ അണ്ടർലൈൻ ചെയ്ത് വെക്കാനായിട്ട് ഏത് കളർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അല്ലെ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് റെഡും ഗ്രീനും ബ്ലാക്കും ഒക്കെ എന്റെ ബുക്കിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. PSCക്ക് ഞാൻ പഠിക്കുമ്പോൾ ആ നോട്ട് ബുക്കിൽ അതൊരു ഇഷ്ടമാണ് അങ്ങനെ ചെയ്ത് വെക്കാനായിട്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം നമ്മൾ റെഡ് കൊണ്ട് അണ്ടർലൈൻ ചെയ്ത് വെക്കും. അല്ലെങ്കിൽ ഞാൻ പച്ച കൊണ്ട് ഇങ്ങനെ ഇൻവെർട്ടഡ് കോമ ഇട്ട് വെക്കും, വെറുതെ ബോക്സ് വരച്ച് വെക്കും, മാത്സിന്റെ ഇക്വേഷൻസ് ഒക്കെ. അപ്പൊ അങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു. അതൊരു നല്ലതാണെന്നാണ്. കാരണം നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് മറച്ചു നോക്കുമ്പോൾ റെഡ് കാണുമ്പോൾ അല്ലെങ്കിൽ ഗ്രീൻ കാണുമ്പോൾ നമുക്കറിയാം സംതിങ് ഹൈലൈറ്റഡ് അല്ലെ, നമ്മൾ എന്തോ അവിടെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്കത് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കീ പോയിന്റ് ആയിരിക്കാം, നമ്മുടെ നോട്ടിലുള്ള എന്തെങ്കിലും ഒരു കീ പോയിന്റ്, അതിനോട് ഇഷ്ടം കൂടി വേണം. അപ്പൊ നമ്മൾ ശരിക്കും 4 പേനോട് നമ്മൾ അങ്ങനെ എഴുതും. പക്ഷെ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മളത് ഒന്നുകൂടി നമ്മുടെ മനസ്സിലേക്ക് അത് പതിയും. പിന്നീട് അത് മറച്ചു നോക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നമ്മളതൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇപ്പൊ നമുക്ക് പെട്ടെന്ന് അത് കണ്ടുപിടിക്കാൻ പറ്റും. ചില സമയത്ത് നമ്മൾ എക്സാം ഹാളിൽ കയറുമ്പോൾ നമുക്ക് ആ ഒരു പേപ്പർ വരെ ഓർമ്മ വരും, ഇങ്ങനെ ലെഫ്റ്റ് എൻഡിൽ ഞാനിത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾക്ക് ഓർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഞാൻ ഇവിടെ പറയാൻ കാരണം, അപ്പൊ ഞാൻ യൂസ് ചെയ്യാറുള്ളത് അണ്ടർലൈൻ ചെയ്യാനൊക്കെ റെഡ് കളർ യൂസ് ചെയ്യും. അന്ന് റെഡും ഗ്രീനും ഒക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അപ്പൊ റെഡ് കൊണ്ടാണ് എല്ലാം അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റെഡ് കൊണ്ട് അണ്ടർലൈൻ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഒരു ബോക്സ് വരച്ചിങ്ങനെ വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോ അണ്ടർലൈനിൽ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും എന്താ യൂസ് ചെയ്യുക, ഹൈലൈറ്റഡ് കളർ അല്ലേ, റെഡ്. അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക. അതാണ് നമ്മൾ ഇവിടെ പറയാൻ കാരണം. അത് ഓർത്ത് വെച്ചാൽ റെഡ് പോർഷൻ ഓഫ് ദി ബൈക്രോം റിബൺ എവിടെ, റെഡ് പോർഷൻ ആ ഒരു ബൈക്രോം റിബണില് അല്ലെങ്കിൽ 2 കളറിലെ റിബണില് എവിടെയായിരിക്കും എന്ന് ചോദിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ വരാൻ പാടില്ല. റെഡ് ഈസ് ഓൾവേസ് അറ്റ് ദി ബോട്ടം. റെഡ് കളർ റിബണിന്റെ താഴ്ഭാഗത്തും ബ്ലാക്ക് കളർ റിബണിന്റെ മുകൾ ഭാഗത്തും, അതായത് 2 കളറുള്ള റിബൺ ആയിരിക്കും. ഇപ്പൊ നമ്മൾ ബ്ലാക്ക് കളർ മാത്രമേ കണ്ടിട്ടുള്ളൂ. പണ്ട് 2 കളറുള്ള റിബൺ യൂസ് ചെയ്തിരുന്നു, ബ്ലാക്ക് ആൻഡ് റെഡ്. അതില് അടിയിലത്തെ പോർഷൻ ആണ്, അതായത് ആ ഒരു റിബൺ ഒന്ന് പകുതിയാക്കി നോക്കി, ആ പകുതിയിൽ അടിഭാഗത്ത് താഴ്ഭാഗത്ത് എന്താണ് റെഡ് കളറും മുകൾ ഭാഗത്ത് ബ്ലാക്കും കേട്ടോ. വെൻ വി ടൈപ്പ് വിത്ത് 2 colored ribbon, if red color and black color will appear in the one letter is കോൾഡ് ബ്ലീഡിങ്. നമ്മൾ എപ്പോഴാണ് ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓവർ ആയിട്ട് ബ്ലഡ് നമ്മൾ കൈയൊക്കെ മുറിയുമ്പോൾ ബ്ലഡ് കുറെ പോകുക അല്ലെ, അതിനാണ് നമ്മൾ ബ്ലീഡിംഗ് എന്ന് പറയുന്നത്. ആ ബ്ലീഡിംഗിൽ നമുക്ക് എന്താണ് ബ്ലഡ് കുറെ വരിക അല്ലെ, ബ്ലീഡിംഗ് ആയി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് കൈ മുറിഞ്ഞു, ബ്ലീഡിംഗ് ആണ്, ബ്ലഡ് വരുന്നു, അത് റെഡ് കളർ വരുന്നു കൂടുതൽ. അപ്പൊ ഇവരുടെ ബ്ലീഡിംഗ്, ടൈപ്പ് റൈറ്ററിലെ ബ്ലീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കളറും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നുമില്ലാത്തൊരു കളർ വരും അവിടെ. മനസ്സിലായി? നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ആ ഒരു റിതം ടച്ച് ഇല്ലെങ്കിൽ, നമ്മളൊരു ഫ്രീക്വൻസി അനുസരിച്ച് ടച്ച് ചെയ്യാത്ത കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ടച്ച് ചെയ്യാൻ അറിയുന്നില്ല. നമ്മൾ അവിടെ ഇവിടെ ചിലപ്പോൾ ഒരെണ്ണം അമർന്നു പോകും, ചിലപ്പോൾ ഒരെണ്ണം അമരില്ല. അങ്ങനത്തെ
കണ്ടീഷനിൽ 2 കളേർഡ് ഒരുമിച്ച് വരും, ബ്ലാക്ക് ആൻഡ് റെഡ് ഒരുമിച്ച് വരും. അതിനാണ് നമ്മൾ എന്ത് പറയാ, ബ്ലീഡിങ് എന്ന് പറയാം. നമുക്ക് ഇനി പഠിക്കാനുണ്ട് കേട്ടോ, ഗ്രാഫ്റ്റിംഗ്, പൈലിംഗ് ഒക്കെ പഠിക്കാനുണ്ട്, അത് പഠിക്കാൻ വരും. അപ്പൊ ഇത് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു പ്രോസസ്സാണ് ബ്ലീഡിങ്. ഇനി നമ്മൾ പഠിക്കും പൈലിംഗ്, ഗ്രാഫ്റ്റിംഗ്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്, പുതിയ പുതിയ ടേംസ് ആണ്. കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ട് റെഡ് ആൻഡ് ബ്ലാക്ക് കളർ ഒരുമിച്ച് ഒരു അക്ഷരത്തിൽ വരിക. ഓക്കെ, അതിനാണ് നമ്മൾ ബ്ലീഡിംഗ് പറയുന്നത്. നമ്മളിപ്പോ റിബണിന്റെ കാര്യം പറഞ്ഞു. ലെങ്ത് ഓഫ് എ റിബൺ, ഒരു റിബണിന്റെ ലെങ്ത് 10 മീറ്റർ, അതാണ് ചോദിക്കാറുള്ളത്. മീറ്ററിലാണ് സാധാരണ ചോദിക്കാറുള്ളത്. ഇവിടെ ഞാൻ യാർഡും കൂടി എഴുതിയിട്ടുണ്ട്. 12 യാർഡ് കേട്ടോ, 12 യാർഡ്. വിഡ്ത്ത് എപ്പോഴാണ്, ഹാഫ് ഇഞ്ച്. വിഡ്ത്ത് എപ്പോഴാണ്, ഹാഫ് ഇഞ്ച്. ഈ ഹാഫ് ഇഞ്ച് ശ്രദ്ധിച്ച് വെക്കുക, ഹാഫ് ഇഞ്ച്. വിഡ്ത്ത് എപ്പോഴാണ്, ഹാഫ് ഇഞ്ച് കേട്ടോ. 3 ടൈപ്സ് ഓഫ് റിബൺ മൂവ്മെന്റ്സ് ആർ, 3 ടൈപ്പ് ഓഫ് റിബൺ മൂവ്മെന്റ്സ് ഉണ്ട്. എന്താണ് 3 ടൈപ്പ് ഓഫ് റിബൺ മൂവ്മെന്റ്സ് ഉണ്ട്? ഏതൊക്കെയാണ് അത് റിബൺ മൂവ്മെന്റ്സ്? എന്താ അത്? ഞാൻ എന്താണോ പെട്ടെന്ന്. ഓക്കെ പോട്ടെ. ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട് കേട്ടോ. ഇവിടെ ഡൗൺ വന്നിട്ടില്ല, സോറി. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്, ലെങ്ത് വൈസ് മൂവ്മെന്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെന്റ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു റിബൺ ഇങ്ങനെ മുകളിലേക്ക് താഴേക്ക് മൂവ് ചെയ്തോണ്ടിരിക്കും. ലെങ്ത് വൈസ് മൂവ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞു, നമ്മൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും അത് മൂവ് ചെയ്തോണ്ടിരിക്കും. ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെന്റ് നമ്മൾ പറയുന്നത് തന്നെ, ആ ഒരു ലെഫ്റ്റ് ഹാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് തിരിച്ച് റൈറ്റിലേക്ക് പോകും. ഓക്കെ, റിബൺ ത്രൂ മൂവ്മെന്റ് ഈസ് ഓൾസോ നോൺ ആസ് അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് നമ്മൾ എന്തിനാ പറയാ, റിബൺ ത്രൂ മൂവ്മെന്റ് ചോദിക്കാറുണ്ട് കേട്ടോ. റിബൺ ത്രൂ മൂവ്മെന്റ് ചോദിക്കാറുണ്ട്. അടുത്ത് നോക്കൂ. The movement of ribbon can be identified from ribbon spool shaft. Number of spool shaft in a typewriter 2. Ribbon spools rotate with the help of spool shaft and main shaft. നമ്മളൊക്കെ പറഞ്ഞതാണ് കഴിഞ്ഞ ദിവസം. The gear fixed at the lower end of spool shaft is called bevel gear. Bevel gear on the ribbon spool shaft causes നോക്കൂ, lengthwise movement of ribbon. Number of bevel gear in the main shaft 2. It's very important. 2 left and right. Okay. ഇനി നോക്കൂ, the parts of the typewriter which carries ribbon is called ribbon carrier. നമ്മൾ റിബൺ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും. അതിന് ക്യാരി ചെയ്യുന്ന ഒരു ഭാഗത്തിന്റെ പറയുന്ന പേരാണ് റിബൺ കാരിയർ. നമുക്കറിയാം അല്ലേ, നമ്മൾ അതിന് ലഞ്ച് കാരിയർ, ലഞ്ച് ബോക്സ് ആണ് അല്ലെ, നമ്മൾ അതിനെ കൊണ്ടുപോകുന്ന ഒരു സാധനം, അല്ലെങ്കിൽ അതിനെ ക്യാരി ചെയ്യുന്ന ഒരു ഭാഗം, അതിനാണ് കാരിയർ എന്ന് പറയുന്നത്. ഫിക്സഡ് ബിഹൈൻഡ് ദി ടൈപ്പ് ഗൈഡ്, ആ ഒരു സെന്റർ പോർഷൻ ആണ് അല്ലെ ടൈപ്പ് ഗൈഡ്, അതിന്റെ പുറകിലായിട്ട് ബിഹൈൻഡിലാണ്. റിബൺ കാരിയർ ഈസ് ഓൾസോ നോൺ ആസ് റിബൺ വൈബ്രേറ്റർ. കഴിഞ്ഞ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിബൺ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുമ്പോൾ ഒരു വൈബ്രേഷൻ പോലെയാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് അതിനെ വൈബ്രേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, നോക്കൂ, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ. എന്താണ് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ? അനദർ നെയിം എന്ന് പറഞ്ഞാൽ ബൈക്രോം ഡിവൈസ്. ബൈക്രോം ഡിവൈസ്, ബൈക്രോം എന്ന് പറഞ്ഞാൽ 2 കളർ അല്ലേ, 2 കളറിൽ നമ്മൾ ഫിക്സ് ചെയ്യുന്നതിനാണ് എന്താ പറയുക, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ. അല്ലെങ്കിൽ നമ്മൾ ഏത് കളർ റിബൺ ആണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഒരു ഭാഗമാണ് എന്ത്, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ. റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ യൂസ്ഡ് ടു ഫിക്സ് ദ പോർഷൻ ഓഫ് ദി റിബൺ ദാറ്റ് വിൽ ബി യൂസ്ഡ്. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഏത് കളർ റിബൺ നമുക്ക് വേണം എന്നുള്ളത് നമ്മൾ റൈറ്റ് സൈഡിൽ, ടൈപ്പ് റൈറ്ററിന്റെ റൈറ്റ് സൈഡിൽ ഒരു 4 കളർ കാണാം. യെല്ലോ, ബ്ലാക്ക്, ചിലപ്പോൾ ബ്ലൂ ആയിരിക്കാം, വൈറ്റ്, അങ്ങനെ റെഡ്. അതിൽ വൈറ്റ് ഇട്ട് കഴിഞ്ഞാല് റിബൺ മൂവ് ചെയ്യില്ല. അത് സ്റ്റെൻസിൽ കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നോക്കൂ, ഓൾസോ കോൾഡ് കളർ ഇൻഡിക്കേറ്റർ. ഫോർ കട്ടിംഗ് ദി സ്റ്റെൻസിൽ പേപ്പർ, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ പുട്ട് ഇൻ വൈറ്റ് കളർ. വൈറ്റ് കളറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റിബൺ മൂവ് ചെയ്യില്ല. അപ്പൊ നമുക്ക് നല്ല ഹാർഡ് ടച്ച് വരും. അപ്പുറത്തേക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും, ബാക്കിലേക്ക് അതിന്റെ ആ ഒരു തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അപ്പോ ബൈക്രോം ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ ടൈപ്പ് റൈറ്റർ എടുത്തിട്ട് കാണിച്ചു തരാം, അതിന്റെ ആ ഒരു സൈഡ് കാണിച്ചു തരാം, ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ റിബണിനെ സെറ്റ് ചെയ്യുന്ന ഭാഗമാണ് മെയിൻസ്. ഇനി നോക്കൂ, നമുക്ക് 3 ടെൻഷൻ ഉണ്ട്, നമ്മൾ 3 മൂവ്മെന്റ് ഉണ്ട് വന്നു അല്ലെ റിബണിന്. അതുപോലെ നമുക്ക് 3 ടെൻഷൻ ഉണ്ട്, മെയിൻ സ്പ്രിൻ ടെൻഷൻ അല്ലെങ്കിൽ കാരേജ് ടെൻഷൻ, കീ ടെൻഷൻ, റാക്ക് ടെൻഷൻ. റാക്ക്, കാരേജ്, റാക്ക് ടെൻഷൻ, 3 ടെൻഷൻ ഉണ്ട്. ആ 3 പഠിച്ചാൽ ഈ പേര് പഠിക്കണം. പേഴ്സണൽ ടച്ച് റെഗുലേറ്റർ. എന്താണ് പേഴ്സണൽ ടച്ച് റെഗുലേറ്റർ? ഇറ്റ് ഈസ് യൂസ്ഡ് ടു കൺട്രോൾ ദ കീ ടെൻഷൻ. നമ്മൾ കീ ടെൻഷനെ കൺട്രോൾ ചെയ്യുന്ന, നമ്മൾ പറഞ്ഞു ചില സമയത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് വെറുതെ ഒന്ന് കീ ടച്ച് ചെയ്യുമ്പോഴേക്കും
എന്ത് സംഭവിക്കും? വേഗം തന്നെ അത് ക്യാരക്ടർ കീ പ്രസ് ആവും. അവിടെ ഇംപ്രഷൻ വരും. പക്ഷെ ചില സമയത്ത് എത്ര ഹാർഡ് ടച്ച് കൊടുത്താലും ഇംപ്രഷൻ വരില്ല. അതിനെ സെറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് പേഴ്സണൽ ടച്ച് റെഗുലേറ്റർ. നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ലേ? കാരണം ഇത് ടൈപ്പ് റൈറ്ററിന്റെ തല തിരിച്ച് നോക്കിയാലേ അത് കാണാൻ പറ്റുള്ളൂ. ഉള്ളിലാണ്, അടിയിലാണ്. ദ പാർട്ട് ഓഫ് ദാറ്റ് കൺട്രോൾ ദി പ്രഷർ ഓഫ് ദ കീ ലിവർ. മനസ്സിലായോ? കീ ലിവറിനെ നമ്മൾ പ്രഷർ സെറ്റ് ചെയ്യുന്നതാണ്. അതിൽ 6 എണ്ണം ഉണ്ട് കേട്ടോ റെഗുലേറ്ററിൽ. നമ്പർ ഓഫ് റെഗുലേഷൻ അല്ലെങ്കിൽ നമ്പർ ഓഫ് ആ ഒരു മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ 6 എണ്ണമാണ്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം.